പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മൾ 100 സബ്സ്ക്രൈബേഴ്സ് പാസ്സായിട്ടുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടിന് താങ്ക്സ് പറയണു. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മളൊരു ഫിഡ്ജറ്റ് സ്പിന്നറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ഈ ഫിഡ്ജറ്റ് സ്പിന്നർ ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു ബോൾ ബെയറിംഗ് ആവശ്യമുണ്ട്. ഇത് നിങ്ങൾക്ക് മാർക്കറ്റിൽ 40 രൂപ 50 രൂപയ്ക്ക് കിട്ടുന്ന ബോൾ ബെയറിംഗ് ആണ്. പിന്നെ നമുക്ക് ഒരു കുപ്പിയുടെ അടപ്പിൻ്റെ ആ റിങ്ങിൻ്റെ ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 3 ലൈറ്റാണ് നമ്മൾ എടുക്കുന്നത്. ഇത് സൈക്കിൾ ഷോപ്പിൽ കിട്ടും. ഇതിന് 15-20 രൂപ വേണുള്ളൂ. പിന്നെ നമ്മൾ വെയിറ്റിന് വേണ്ടി നമ്മൾ ബോൾട്ടുകളാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ റിങ്ങുമായിട്ട് ഈ ഭാഗമായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ മൂന്നെണ്ണമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതുപോലെ 3 എണ്ണം ബാക്കിയും കൂടി ഒട്ടിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ 3 എണ്ണവും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റിന് വേണ്ടി നമ്മളിവിടെ ബോൾട്ട് ഇതേ പ്രോസസ്സ് വെച്ച് നമ്മൾ ഗ്ലൂ ഗൺ ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അതും കൂടി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ 3 ബോൾട്ടും അതേപോലെ തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതും കൂടി ഇച്ചിരി കൂടി ഡെക്കറേറ്റ് ആണെങ്കിൽ ഇവിടെ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കാം. ഞാൻ ഒട്ടിച്ച് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ റെഡും ബ്ലൂ ഇൻസുലേഷൻ ടേപ്പും വെച്ച് കളറാക്കി ഒട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കാട്ടും മനോഹരമായിട്ട് ഒട്ടിക്കാവുന്നതാണ്. പിന്നെ ഞാനൊരു കമ്പ് പോലത്തെ സാധനം, ഇതിൻ്റെ തന്നെ സാധനമാണ്, നമ്മളത് ഊരിയിട്ട് ഇതിവിടെ ഗ്ലൂ ഗണ്ണും വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് നമ്മൾ ഗ്ലൂ ഗണ്ണും വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കിതിന് രാത്രി ഇരുട്ടത്ത് നോക്കാം എങ്ങനെയുണ്ടാവുമെന്ന്. അപ്പോൾ ഇപ്പം നല്ല ഇരുട്ടായിട്ടുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഇങ്ങനത്തെ നോക്കുക, അടിപൊളി മാസമായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഈ ഫിഡ്ജറ്റ് സ്പിന്നർ വീട്ടിൽ തന്നെ ഇരുന്ന് ഉണ്ടാക്കാവുന്നതാണ്. ഇതെങ്ങനെയുണ്ടെന്ന് താഴെ പോയി കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്തില്ലെങ്കിൽ എല്ലാം ഓടിപ്പോയി ചെയ്തേക്കാം. ഇനി ഇങ്ങനത്തെ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.